നമസ്കാരം. തുടർഭരണത്തിലേക്കുള്ള കുതിപ്പിൽ 30 വർഷത്തിന് ശേഷം അരവിക്കര തിരിച്ചു പിടിച്ച് ഇടതുമുന്നണി. സിറ്റിംഗ് എം എൽ എയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ കെ എസ് ശബരിനാഥിനെതിരെ 6000-ലേറെ വോട്ടുകളുടെ ലീഡാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജി സ്റ്റീഫൻ ഉള്ളത്. തെക്കൻ കേരളത്തിലെ യു ഡി എഫിന്റെ ഉരുക്കുകോട്ടകളിലൊന്നാണ് അരവിക്കര. ഇതാണ് എൽ ഡി എഫ് പിടിച്ചെടുത്തത്. 1991 മുതൽ 2015 മരിക്കുന്നത് വരെ ജി കാർത്തികേയനാണ് അരവിക്കരയെ പ്രതിനിധാനം ചെയ്തിരുന്നത്. അച്ഛൻ്റെ മരണത്തിന് പിന്നാലെ മകൻ്റെ അരങ്ങേറ്റമായിരുന്നു പിന്നീട് കേരളം കണ്ടത്. 56,448 വോട്ട് നേടി ശബരിനാഥൻ ജയിച്ചു. സി പി എമ്മിൻ്റെ എം വിജയകുമാർ ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. 46,320 വോട്ടാണ് വിജയകുമാർ അന്ന് നേടിയത്. 2016 ശക്തമായ ഇടത് തരംഗത്തിലും ഒലിച്ചു പോകാതെ തലസ്ഥാനത്ത് യു ഡി എഫിനൊപ്പം ഉറച്ചുനിന്ന മണ്ഡലങ്ങളിലൊന്നായിരുന്നു അരവിക്കര. കഴിഞ്ഞ തവണ സി പി എമ്മിൻ്റെ എ റഷീദിനെ 21,314 വോട്ടിന് പരാജയപ്പെടുത്തിയാണ് ശബരിനാഥൻ രണ്ടാം തവണയും നിയമസഭയിൽ എത്തിയത്. എന്നാൽ മൂന്നാം ഊഴത്തിൽ മുൻമന്ത്രിയും സ്പീക്കറുമായിരുന്ന ജി കാർത്തികേയന്റെ മകന് തൊട്ടതെല്ലാം പിഴയ്ക്കുകയായിരുന്നു. കാലാകാലമായി യു ഡി എഫിനൊപ്പം നിന്ന നാടാർ വോട്ടുകൾ ഇത്തവണ കോൺഗ്രസിനെ കൈയൊഴിഞ്ഞതാണ് ശബരിക്ക് തിരിച്ചടിയായത്. അരവിക്കര, കുറ്റിച്ചൽ, പൂവച്ചൽ പഞ്ചായത്തുകളിലെ നല്ലൊരു ശതമാനം നാടാർ വോട്ടുകളും സ്റ്റീഫനിലേക്ക് കേന്ദ്രീകരിച്ചു. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെ ശബരിനാഥനോട് മുന്നണിക്കുള്ളിലെ മുതിർന്ന നേതാക്കളിൽ ചിലർക്ക് അസ്വാരസ്യം ഉണ്ടായിരുന്നു. അത് ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലും നിഴലിച്ചിരുന്നു. ലീഗിലും അതൃപ്തി ശക്തമായിരുന്നു. മുന്നണിക്കുള്ളിലെ ഈ തർക്കം മുതലെടുത്ത് മണ്ഡലത്തിൽ തുടക്കം മുതൽ തന്നെ ചിട്ടയായ പ്രവർത്തനം നടത്താൻ സാധിച്ചത് സ്റ്റീഫന് മേൽക്കൈ നൽകി. ചെറുപ്പത്തിലെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ജി സ്റ്റീഫൻ പഠനകാലത്ത് അന്തി ഉറങ്ങിയത് സി പി എം കാട്ടാക്കട ഏരിയ കമ്മിറ്റി ഓഫീസിലാണ്. ബാലസംഘം അംഗമായിരിക്കെ കുളത്തുമ്മൽ ഗവൺമെൻറ് ഹൈസ്കൂൾ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടിയാണ് സജീവ സംഘടനാ പ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുന്നത്. ബാലസംഘം ഏരിയ പ്രസിഡന്റ്, ജില്ലാ കമ്മിറ്റി അംഗം, എസ് എഫ് ഐ കാട്ടാക്കട ഏരിയ പ്രസിഡന്റ്, സെക്രട്ടറി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി, സി പി എം കിള്ളി ബ്രാഞ്ച് സെക്രട്ടറി, കാട്ടാക്കട ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് യൂണിയൻ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട് 95-96 കേരള സർവകലാശാല യൂണിയൻ ജനറൽ സെക്രട്ടറിയായി, 97-2000 വരെ കേരള സർവകലാശാല സെനറ്റ് അംഗമായും അക്കാദമിക് കൗൺസിൽ അംഗമായും പ്രവർത്തിച്ചു. 22-ാം വയസ്സിൽ കന്നി അംഗത്തിൽ കാട്ടാക്കട പഞ്ചായത്തിലെ കിള്ളിവാർഡിൽ അന്നത്തെ തലമുതിർന്ന കോൺഗ്രസ് നേതാവും പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന കെ ചെലപ്പനാശാരിയെ 297 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ച് പാർലമെന്ററി രംഗത്തേക്ക്. ആ വർഷം പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനായി. തുടർന്ന് 3.5 വർഷം കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റായി. 2010 എട്ടിരുത്തി വാർഡിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച് വീണ്ടും 5 വർഷം കാട്ടാക്കട പഞ്ചായത്ത് പ്രസിഡന്റായി. 2015 കാട്ടാക്കട ബ്ലോക്ക് ഡിവിഷനിൽ നിന്ന് വിജയിച്ച് വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമായി. വിദ്യാർത്ഥി സംഘടനാ കാലഘട്ടത്തിൽ വിളനിലം സമരം, മെഡിക്കൽ സമരം തുടങ്ങിയ സമരങ്ങളിൽ പങ്കെടുത്ത് പോലീസ് മർദ്ദനവും ലോകമർദ്ദനവും ജയിൽവാസവും അനുഭവിക്കേണ്ടി വന്നു. കാട്ടാക്കട പി ആർ വില്യം ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപിക പി മിനിയാണ് ഭാര്യ. പ്ലസ് ടു വിദ്യാർത്ഥി ആശിഷ്, 6-ാം ക്ലാസ്സുകാരി അനീന എന്നിവർ മക്കളാണ്.